നമസ്കാരം. ദിശാക്കടയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ടൈം ആൻഡ് വർക്ക്. വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കോമ്പറ്റീവ് ലെവൽ എക്സാംസിൽ ടൈം ആൻഡ് വർക്ക് ചെയ്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പം നമ്മൾ ടൈം ആൻഡ് വർക്ക് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തുകൊണ്ട് പഠിക്കണം? പൈപ്പ് ആൻഡ് സിസ്റ്റം. ഓക്കെ, അപ്പം ടൈം ആൻഡ് വർക്കും പൈപ്പ് ആൻഡ് സിസ്റ്റം പഠിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ഡിസ്കസ് ചെയ്യും? പൈപ്പ് ആൻഡ് സിസ്റ്റം, പൈപ്പ് പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം ആൻഡ് വർക്ക് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്? ഇക്വേഷൻസ് വെച്ചുകൊണ്ട് നമ്മൾ ഇത്രയും പഠിച്ച ഒരു സാധനവും നമ്മൾ ഇക്വേഷൻ വെച്ചല്ല പഠിച്ചത്, നമ്മളൊരു ഐഡിയ വെച്ചാണ് പഠിച്ചത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈം ആൻഡ് വർക്ക്. അപ്പോൾ എൻ്റെ ചോദ്യം, മോനെ ടൈം ആൻഡ് വർക്ക് ചെയ്ത് എങ്ങനെയാണ് ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നത്? ഇപ്പോൾ നമ്മൾ ഒരാളൊരു ജോലിക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കും, മറ്റൊരാൾ 30 ദിവസം കൊണ്ട് തീർക്കും. അവർ ഒരുമിച്ച് വർക്ക് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് തീർക്കും അല്ലേ? അല്ലെങ്കിൽ എ ഇല്ല, ബി ഉണ്ട്, ബി എത്ര ദിവസം കൊണ്ട് തീർക്കും, പിന്നെ അവരുടെ ശമ്പളമൊക്കെ തരും, എന്നിട്ട് ഓരോരുത്തരുടെ ഷെയറൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ എ ഒരു ദിവസം ഉണ്ടെങ്കിൽ ബി ഇല്ല, അടുത്ത ദിവസം എ വന്നു, വീണ്ടും ബി വന്നു എങ്കിൽ അവർ ഒരുമിച്ച് എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ എ എന്ന് പറഞ്ഞൊരാൾ ഒരു ജോലി തീർക്കാൻ 20 ദിവസം വേണമെന്ന് വിചാരിക്കും. എന്ന് വെച്ചാൽ ജോലി കംപ്ലീറ്റ് ചെയ്യാനാണ് 20 ദിവസം എയ്ക്ക് വേണ്ടതെങ്കിൽ എയുടെ 1 ദിവസത്തെ വർക്ക്, എന്ന് വെച്ചാൽ എ 1 ദിവസം കൊണ്ട് 20 ൽ 1 ഭാഗം, അതാണ് 1/20 എന്ന് മനസ്സിലാക്കണം. എ 1 ദിവസം കൊണ്ട് ചെയ്യുന്ന വർക്കാണ് 20 ൽ 1 ഭാഗം. ഒരേ വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 20 തീർക്കണമെങ്കിൽ 20 ൽ 20 തീർത്താൽ മാത്രമേ 1 കിട്ടുള്ളൂ. 1 എന്ന് പറഞ്ഞാൽ 100%, ശരിയല്ലേ? 100/100 അപ്പോൾ 100% ആണ് വർക്ക് ഫിനിഷ് ചെയ്യുന്നത്, മനസ്സിലാക്കിയെടുക്കുക. അതുപോലെ തന്നെ ബിക്ക് ഒരു ജോലി തീർക്കാൻ 30 ദിവസം വേണമെങ്കിൽ ബിയുടെ 1 ദിവസത്തെ, ശ്രദ്ധിച്ചിരിക്കണം, ബിയുടെ 1 ഡേ വർക്ക്, 1 ദിവസത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ 30 ൽ 1. ഇതാണ് നമ്മുടെ ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, എയുടെ 1 ദിവസത്തെ വർക്ക് 20 ൽ 1 ആണെങ്കിൽ എയുടെ 2 ദിവസത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ 2 × 1/20, 3 ദിവസത്തെ വർക്ക് ആണെങ്കിൽ 3 × 1/20, 1 ദിവസത്തെ എത്ര ദിവസമാണോ വേണ്ടത് അതുകൊണ്ട് ഗുണിക്കുക. അങ്ങനെ പഠിക്കാവൂ. അല്ല, ഒരു കാരണവശാലും എക്സ് എയുടെ വൈ ബിയുടെ എന്ന് പറഞ്ഞിട്ട് എക്സ് വൈ അങ്ങനെ ഒന്നും പഠിച്ചു പോകരുത്, വളരെ മനസ്സിലാക്കി ചെയ്യണം. അങ്ങനെ 20 ദിവസത്തെ വർക്കാണ് 20 × 1/20 കിട്ടും എന്ന് വെച്ചാൽ 100%. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം മോനെ, എയുടെ 1 ദിവസത്തെ വർക്ക് 1/15 ആണെങ്കിൽ, എയുടെ, ശ്രദ്ധിച്ച് കേൾക്കണം, എയുടെ 1 ദിവസത്തെ വർക്ക് 1/15 ആണെങ്കിൽ എ എത്ര ദിവസം കൊണ്ട് തീർക്കും? 15 ഡേയ്സ് കൊണ്ട് തീർക്കും, ശരിയല്ലേ? 1/15 എന്ന് പറഞ്ഞാൽ 1 ദിവസം ചെയ്യുന്ന വർക്കാണ് 15 ൽ 1. അപ്പോൾ എത്ര ദിവസം കൊണ്ട് തീർക്കും? 15 ദിവസം കൊണ്ട് തീർക്കും എന്ന് മനസ്സിലാക്കണം. ഇത്രയേ ഉള്ളൂ ഇത് മനസ്സിലാക്കാൻ. ഒന്നുകൂടെ പറഞ്ഞുതരാം, ബിയുടെ 1 ദിവസത്തെ വർക്ക് 1/30 ആണെങ്കിൽ, ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണം, 1 ദിവസത്തെ വർക്ക് 1/30 ആണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീർക്കും? 30 ദിവസം കൊണ്ട് തീർക്കും. സിയുടെ 1 മണിക്കൂറിലെ വർക്ക് 1/20 ആണ്, ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണം, സിയുടെ 1 മണിക്കൂറിലെ വർക്ക് 1/20 ആണെങ്കിൽ സി എത്ര മണിക്കൂർ കൊണ്ട് തീർക്കും? 20 മണിക്കൂർ, ശരിയല്ലേ? 20 മണിക്കൂർ. സി 20 മണിക്കൂർ കൊണ്ടൊരു വർക്ക് തീർക്കുമെങ്കിൽ സിയുടെ 1 മണിക്കൂറത്തെ വർക്ക് 1/20. ഇത്രയേ ഉള്ളൂ. ഇനി ജസ്റ്റ് ഫ്രാക്ഷൻസ് ആഡ് ചെയ്യാനും സബ്സ്ട്രാക്ട് ചെയ്യാനും മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? വർക്ക് ആൻഡ് ടൈം പഠിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഈ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താണ് ക്വസ്റ്റ്യൻ നമ്പർ 1 പറഞ്ഞേക്കുന്നത്? എ ക്യാൻ ഡു എ വർക്ക് ഇൻ 6 ഡേയ്സ് ആൻഡ് ബി ഇൻ 9 ഡേയ്സ്. ഹൗ മെനി ഡേയ്സ് വിൽ ബോത്ത് ടേക്ക് ഇറ്റ് ടുഗദർ ടു കംപ്ലീറ്റ് ദി വർക്ക്? അപ്പോൾ നിങ്ങൾ കൂടെ എൻ്റെ കൂടെ ചെയ്തു പോവുക. വളരെ ഈസി ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? എയ്ക്ക് ഒരു വർക്ക് തീർക്കാൻ 6 ഡേയ്സ് വേണം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ ഒന്ന് എഴുതലട. എയ്ക്ക് ഒരു വർക്ക് തീർക്കാൻ 6 ഡേയ്സ് വേണം, D4 ഡേയ്സ്. ബിക്ക് അതേ വർക്ക് തീർക്കാൻ 9 ഡേയ്സ് 7, സെയിം വർക്കാണ് അല്ലേ? അപ്പം ഇങ്ങനെ ഒന്ന് എഴുതാൻ നമുക്ക് മനസ്സിലാക്കണം, എയുടെ 1 ദിവസത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ 1/6 ആണ്. ഞാൻ പഠിപ്പിച്ചു, എ 6 ദിവസം കൊണ്ട് തീർക്കുമെങ്കിൽ എയുടെ 1 ദിവസത്തെ വർക്ക് എത്താണ്? 1/6. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം, 1/6 തീർക്കും. ഓക്കെ, ബിയുടെ 1 ദിവസത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ 1/9 ആണ്, 9 ൽ 1 ഭാഗം തീർക്കും. അതിപ്പോൾ ഒരുമിച്ച് എന്ന് പറഞ്ഞു, അപ്പോൾ എ പ്ലസ് ബി കണ്ടുപിടിക്കണം, ടുഗദറാണ് അല്ലേ? ഇപ്പോൾ 1/6 + 1/9 ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടും. എന്ന് വെച്ചാൽ എയുടെ 1 ദിവസത്തെ വർക്കും ബിയുടെ 1 ദിവസത്തെ വർക്കും എയുടെ 1 ദിവസത്തെ വർക്കും ബിയുടെ 1 ദിവസത്തെ വർക്കും കണ്ടുപിടിക്കുക. ആഡ് ചെയ്താൽ അവർ ഒരുമിച്ച് തീർക്കുന്ന 1 ദിവസത്തെ വർക്ക് കിട്ടും. നമ്മൾ എൽ സി എം വെച്ചേ ചെയ്യുള്ളൂ അല്ലേ? 6 × 9 എൽ സി എം എത്രയാണ്? 18 അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ നമ്മുടെ സമയങ്ങളായത്. 6 നെ 3 കൊണ്ട് ഗുണിച്ചു, ന്യൂമറേറ്ററെ ഗുണിച്ചു, 2 times 5/18. എ പ്ലസ് ബി സമം 5/8. അപ്പം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരും, എന്താണ് എ പ്ലസ് ബി സമം 5/18 എന്ന് വെച്ചാൽ? ഇപ്പം എ സമം
1/6 എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എയുടെ ഒരു ദിവസത്തെ വർക്കാണ് 1/6, ആറിലെ ഒരു ഭാഗം. അപ്പോൾ എ എത്ര ദിവസം കൊണ്ട് തീർക്കും എന്ന് പറയും? 6 days. അപ്പോൾ ബി സമം 1/9 എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ബിയുടെ ഒരു ദിവസത്തെ വർക്കാണ് 1/9, ബി എത്ര ദിവസം കൊണ്ട് തീർക്കും? 9 days. അപ്പം തിരിച്ചിട്ടാൽ മതി. അപ്പം ഡേയ്സ് കിട്ടാൻ 18/5 days, ദാറ്റ് ഈസ് ആൻസർ 18/5 days. 18/5 days എത്ര വരും? 3/5 അല്ലേ, 15/3 അല്ലേ, എത്ര വരും? 3/5 15, 3 കൂടെ എത്ര കിട്ടും? 18/5 എന്ന് പറഞ്ഞാൽ 5, ഡിനോമിനേറ്റർ കാനോട്ട് ബി ചേഞ്ച്, 3 വട്ടം 3 റിമൈൻഡർ അല്ലേ. 5/3 3/5 എന്ന് വെച്ചാൽ 0.6. അപ്പോൾ 3.6 ഓക്കെ, ഡിവൈഡ് ചെയ്യുക. കാര്യം 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് കട്ട് എങ്ങനെയാണ്? നമുക്ക് വേണമെങ്കിൽ ഇൻറ്റു ടു ഇവിടെ ചെയ്യാം. 36/10 എന്ന് പറഞ്ഞാൽ 3.6. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം യൂട്യൂബ് ചാനലിനകത്ത് ഗുണിക്കുന്നതിൻ്റെ ഹരിക്കുന്നതിൻ്റെ ഒക്കെ ഷോർട്ട് ട്രിക്കുകൾ ഉണ്ട്, അതൊക്കെ കേട്ട് പഠിക്കുക. അപ്പം 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞാൽ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഇൻറ്റു ടു ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക, എയുടെയും ബിയുടെയും ഒരു ദിവസത്തെ വർക്കാണ് 18/5. 2 ദിവസം കൊണ്ടിൽ 18/10 തീർക്കും, 3 ദിവസം കൊണ്ട് 18/15 തീർക്കും, 4 ദിവസം 18/20 പോകും. അത്രയും പോകാൻ പാടില്ല. അപ്പോൾ 3നും 4നും ഇടയ്ക്കാണ് ആൻസർ എന്ന് മനസ്സിലാക്കുക. 3.6 ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, 18/5. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പഠിക്കേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്, സ്പീഡും വർക്കുമായിട്ട് എന്താണ് ബന്ധം. ഓക്കെ, ഇപ്പം ശ്രദ്ധിച്ചിരിക്കുക, സ്പീഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ടൈം ആണെന്ന് നിങ്ങൾക്കറിയാം. സ്പീഡ് കൂടിയാൽ ടൈം കുറയും, അതുപോലെ തന്നെ സ്പീഡ് കുറഞ്ഞാൽ ടൈം കൂടും. ഓക്കെ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വന്ന് 5 ആൾക്കാർ അല്ലെങ്കിൽ 10 ആൾക്കാർ 4 ദിവസം കൊണ്ട് വർക്ക് തീർക്കും എന്ന് പറയുകയാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിച്ചിരിക്കണം, നിങ്ങളുടെ വീട്ടിൽ 5 ആൾക്കാർ വന്ന് പറഞ്ഞു 10 days കൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ പണി തീർക്കാമെന്ന് പറഞ്ഞു, 5 ആൾക്കാർ ചേർത്ത് 10 ദിവസം കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞു, എന്നിട്ട് അവർ പിറ്റേന്ന് പറഞ്ഞു സാർ ഞങ്ങൾ ഈ 10 പേരുണ്ട് 10 പേരുണ്ടെന്ന് പറഞ്ഞു, 10 പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും എത്ര ദിവസം കൊണ്ട് തീർക്കും. ഒരുത്തൻ പറഞ്ഞു 20 ദിവസം. തെറ്റല്ലേ, ഇവിടെ ആൾക്കാർ എണ്ണം കൂടി. മനസ്സിലാക്കേണ്ട കാര്യം, ആൾക്കാർ ഡബിളായി. അപ്പോൾ ദിവസം എന്താവും? പകുതി ആകും എന്ന് മനസ്സിലാക്കിയെടുക്കണം. കാര്യം ആൾക്കാർ എണ്ണം കൂടിയാൽ സ്പീഡ് കൂടും, അതാണ് മനസ്സിലാക്കേണ്ടത്. ആൾക്കാരുടെ എണ്ണം കൂടിയാൽ സ്പീഡ് കൂടും, ടൈം കുറയും. അത്രയേ ഉള്ളൂ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം. സ്പീഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടൈം. സ്പീഡ് കൂടിയാൽ ടൈം കുറയും. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ടൈം കുറയും, ദിവസം കുറയും. അതുപോലെ തന്നെ 4 ആൾക്കാർക്ക് 8 ദിവസം വേണമെങ്കിൽ 2 ആൾക്കാർക്കാണെങ്കിൽ എത്ര ദിവസം മതി? 4 ദിവസം മതി, ഇതിൻ്റെ പകുതി ദിവസം മതി. ഓക്കെ, ഇതേ സ്ഥാനത്ത് ഇപ്പൊ 2 ആൾക്കാർക്ക് 4 ദിവസം വേണമെങ്കിൽ 4 ആൾക്കാർക്ക് എത്ര ദിവസം വേണം? 8 ദിവസം വേണം. ഈ ഒരു ഐഡിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇത്രയേ ഉള്ളൂ വർക്ക് ആൻഡ് ടൈം. ഇത്രയും കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ, സ്പീഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊഫഷണൽ ടൈം എന്ന് ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിച്ചതാണ്, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമെങ്കിൽ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റും. അടുത്ത ദിവസത്തിലേക്ക് പോകാം.